ഹായ്, ഞാൻ സുജ പ്രശാന്ത്. അമ്മൂസ് വുഡൻ ബോളിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ജിഞ്ചർ ക്യാൻഡി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. തൊണ്ടവേദനയും തൊണ്ടയിൽ കിച്ചുള്ളപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻഡി എടുത്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചൊരു ആശ്വാസം കിട്ടും. ഇത് കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാനായിട്ടും പറ്റും. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് അതും ഒരു സ്റ്റിക്ക് പിടിപ്പിച്ചിട്ട് കൊടുക്കുകയാണ് കൂടുതൽ നല്ലത്. ജിഞ്ചർ ക്യാൻഡി ഉണ്ടാക്കാനായിട്ട് 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതാക്കി നുറുക്കിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളം ഒഴിക്കാതെ വേണം അരയ്ക്കാനായിട്ട്. നമുക്ക് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ ആ കൊറ്റ വെറുതെ കളയണ്ട. നമുക്ക് ഇഞ്ചി ചായ ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചാലും ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും ഇതിൻ്റെ അളവ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ എടുത്തിട്ടുണ്ട്, അതായത് കറുകപ്പട്ട പൊടിച്ചത്. ഇത് നമ്മുടെ ഈ ക്യാൻഡിക്ക് ഒരു നല്ല ഫ്ലേവർ നൽകും. 1 ടേബിൾ സ്പൂൺ തേൻ വേണം. 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗർ ആയിട്ടും എടുക്കാം. ക്യാൻഡി സെറ്റ് ചെയ്യാനായിട്ട് ഒരു ട്രേയിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ജിഞ്ചർ ക്യാൻഡി ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർക്കാം. 1/2 കപ്പ് വെള്ളം ചേർക്കാം. ഫ്ലെയിം ഓൺ ആക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇനി നന്നായിട്ടൊന്ന് അലിയട്ടെ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി നീര് ചേർക്കാം. ഇഞ്ചി നീര് കുറച്ച് നേരം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കട്ട അതിൻ്റെ അടിയിൽ അടിയും. അത് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 1/4 ടീസ്പൂൺ കറുകപ്പട്ട പൊടിച്ചത് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ഒട്ടണ പരുവാവണത് വരെ നമുക്കിങ്ങനെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാൻഡിയുടെ കൺസിസ്റ്റൻസി നോക്കാൻ വേണ്ടിയിട്ടാണ്. സറലായിനി ഒന്ന് ഒട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് കുറുകിയിട്ട് വരണം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി അറിയാനായിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന ഡ്രോപ്പ് നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി പോരണം, വിട്ട് വരണം. നല്ലൊരു ഉരുണ്ടിട്ട് പുറത്തേക്ക് നല്ല എളുപ്പത്തിൽ എടുക്കാനായിട്ട് പറ്റണം. അതാണ് അതിൻ്റെ പാകം. നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പോൾ ഒരു പശ പോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പരുവം ആയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ക്യാൻഡിയുടെ കൺസിസ്റ്റൻസി ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം ഈ പരുവത്തിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻഡി ആകെ ഒട്ടിപ്പിടിക്കും. നമുക്കിനി ഇതോടൊന്ന് ഒഴിച്ച് നോക്കാം. ഇപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കത് ആ ഒരു കൺസിസ്റ്റൻസി കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോൾ അതായത് നമ്മളിത് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കല്ല് പോലെ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കും. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതങ്ങനെ വിശദമായിട്ട് കാണിച്ചു തരാൻ കാരണം ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഈ ക്യാൻഡി ആദ്യമൊക്കെ ഷേപ്പായിട്ട് വന്നു. ഒരു മണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ എല്ലാം കൂടി ആകെ ഒട്ടിപ്പിടിച്ചു. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പതഞ്ഞ് വന്നത് നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പതം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഈ ബട്ടർ പേപ്പറിൽ കുറേശ്ശെ ഒറ്റിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര ക്യാൻഡിക്ക് വലിപ്പം വേണം അത്ര ഒഴിച്ചു കൊടുക്കാം. അധികം തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ചൂടോട് കൂടി തന്നെ ക്യാൻഡി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഈ ചെയ്തതുപോലെ അടുപ്പിച്ചിട്ടും ഒഴിക്കരുത്. അങ്ങനെയാകുമ്പോൾ 2 എണ്ണം കൂടി ഒരുമിച്ച് കൂട്ടിമുട്ടും. ഇപ്പോൾ കുറച്ച് അകത്തിയിട്ട് ക്യാൻഡി ഡ്രിപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. ഇപ്പോൾ അതേ എല്ലാ ക്യാൻഡി ഞാനിവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഡ്രോപ്പായിട്ട്. ഇനി നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുമേലൊരു സ്റ്റിക്ക് പിടിപ്പിക്കാം. ഇത് കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ക്യാൻഡി ഉറക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റിക്ക് പിടിപ്പിക്കണം, അല്ലെങ്കിൽ സ്റ്റിക്ക് ഇതിൽ പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ച വഴിക്ക് തന്നെ സ്റ്റിക്ക് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര പൊടിച്ചതും
കോൺഫ്ലോറും ചേർന്ന മിക്സ് ഇതിൻ്റെ മുകളിൽ മുഴുവൻ വിതറി കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ക്യാൻഡി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ക്യാൻഡി ഡ്രൈ ആയതിന് ശേഷം ഇതെടുത്ത് മാറ്റുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊടി നമ്മൾ ഇതിൻ്റെ മുകളിൽ വിതറുന്നത്. ക്യാൻഡിയൊക്കെ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതെടുത്ത് മാറ്റിയിട്ട് വീണ്ടും കോൺഫ്ലോറിൻ്റെയും പഞ്ചസാരപ്പൊടിയിലും കൂടി ചേർത്തിട്ട് 2 ഭാഗവും നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഈ കോൺഫ്ലോറിൻ്റെയും പഞ്ചസാരയും പൊടി തട്ടാത്ത ഭാഗം വേറെ ക്യാൻഡിയും ഒട്ടിപ്പിടിക്കും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടി തിരിച്ചും മറിച്ചും നന്നായിട്ട് നമ്മൾ പൊടിയിലിട്ടിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. തൊണ്ടവേദനയ്ക്കും തൊണ്ടയിൽ കിച്ചുള്ളപ്പോഴും മാത്രമല്ല, നമുക്ക് വായയിൽ കുറച്ചൊന്ന് റീഫ്രഷിങ് വേണമെന്ന് തോന്നുമ്പോൾ ഇതിൽ നിന്നൊരു ക്യാൻഡി എടുത്ത് കഴിക്കുക. അതുപോലെ തന്നെ ഈ ക്യാൻഡി കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കടിച്ച് കഴിക്കരുത്. ഇത് വായിലിട്ടിട്ട് പതുക്കെ അലിയിച്ച് കഴിക്കുകയാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ ഒരുമിച്ച് ക്യാൻഡി ഇട്ട് വെക്കരുത്. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരുമിച്ച് വെക്കുന്നത്. നിങ്ങൾ വെക്കുമ്പോൾ ഒരു ബോക്സിൽ അകത്തി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് എല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. ലെയർ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ബട്ടർ പേപ്പർ വെക്കുക, എന്നിട്ട് വീണ്ടും അടുത്ത ലെയർ വെക്കുക. അങ്ങനെ വേണം നമ്മൾ ഈ ക്യാൻഡി സൂക്ഷിക്കാനായിട്ട്. നമ്മൾ ഈ ബോക്സിലെല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതുപോലെ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. താങ്ക്